വേറെ ഒന്നുമില്ല, മിഷൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഡോറ് ക്ലോസ് ആവും, എന്ന് വെച്ചാൽ ലോക്ക് ആവും. ഡോർ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അപ്പൊ തുണി എങ്ങനെ എടുക്കും എന്നുള്ളത് എന്താണ് സെമി ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് എന്ന് ഉദ്ദേശിക്കുന്നത്? തുണി വെറുതെ ഇട്ട് കൊടുക്കാനേ പാടുള്ളൂ. നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് കൈ കൊണ്ട് അമർത്തുക, വീണ്ടും തുണി ഇടുക, തുണി ഇട്ടതിന് ശേഷം ഇടണം. അത് നിർബന്ധമാണ്. അതെന്തായാലും മസ്റ്റായിട്ട് നമ്മൾ ഇട്ടിരിക്കും. അതിൽ ടംബ്ലിംഗ് വാഷിംഗ് ആയിരിക്കും. ടംബ്ലിംഗ് വാഷിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കല്ലിൽ അലക്കുന്ന ഒരു എഫക്റ്റിൽ അടിച്ച് നനയ്ക്കുന്ന എഫക്റ്റ്. ഇതെന്ന് പറഞ്ഞാൽ ഇതിന്റെ ഫാബ്രിക് ഏതാണ്, ആ ഫാബ്രിക് സെൻസ് ചെയ്യാനുള്ള ഫെസിലിറ്റി വരെ ഇതിനകത്താണ്. അപ്പൊ കോട്ടൺ ആണ് പോളിസ്റ്റർ ആണെന്നൊക്കെ അത് തന്നെ നോക്കിക്കോളും. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മള് വീട്ടില് ഒരിക്കലും വാങ്ങേണ്ടി വരില്ല എന്നൊക്കെ വിചാരിക്കുന്ന, എന്നാൽ നമ്മുടെ വീട്ടിലുള്ള ആരുടെയെങ്കിലൊക്കെ ശാരീരികമായ അസ്വസ്ഥതകൾ കാരണം തീർച്ചയായും വാങ്ങാൻ നിർബന്ധിതരാകുന്ന ഒരു സാധനമാണ് വാഷിംഗ് മെഷീൻ, അല്ലെ? നമ്മൾ വാങ്ങണ്ട, വീട്ടിൽ നമുക്ക് തന്നെ ഇതൊക്കെ ചെയ്യാം, അലക്കലൊക്കെ നമുക്ക് തന്നെ ചെയ്യാമല്ലോ എന്നൊക്കെ നമ്മൾ കരുതിയിരുന്നാൽ പോലും ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു അപകടമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു സാധനം ഇല്ലാണ്ട് നമുക്ക് പറ്റില്ല. കാരണം എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. അപ്പൊ ഇങ്ങനെ ഈ ഒരു വാഷിംഗ് മെഷീൻ വാങ്ങാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മളെ കൺഫ്യൂഷൻ ആക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ടോപ്പ് ലോഡിങ് വേണോ, ഫ്രണ്ട് ലോഡിങ് വേണോ, സെമി ഓട്ടോമാറ്റിക് വേണോ, അല്ലെങ്കിൽ ഫുൾ ഓട്ടോമാറ്റിക് വേണോ എന്നൊക്കെ കുറേ ചോദ്യങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ ആകെ കൺഫ്യൂഷൻ ആകും ഏത് വാങ്ങണമെന്ന്. അപ്പൊ ഇതിലും നിരവധി ബ്രാൻഡുകളും അവരുടെ നിരവധി മോഡലുകളുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് നമുക്കിന്ന് മനസ്സിലാക്കി തരാനായിട്ട് വന്നിരിക്കുന്നത് ആൽവിനാണ്. ആൽവിൻ പിട്ടാപ്പള്ളിയിലെ ഈ വാഷിംഗ് മെഷീന്റെ സെക്ഷൻ കൈകാര്യം ചെയ്യുന്ന ആളാണ്. അപ്പൊ നമുക്ക് ആൽവിനെ ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടെ ഇടപ്പള്ളിയിൽ പിട്ടാപ്പള്ളിയുടെ ബ്രാഞ്ചിലാണ്. നമ്മളോടൊപ്പം ഉള്ളത് ആൽവിനാണ്, ഞാൻ പറഞ്ഞു. അപ്പൊ ആൽവിനോട് നമ്മൾ ചോദിക്കാൻ വന്നെച്ചാല്, ആൽവിന് നമ്മൾ എവിടെയെങ്കിലും ഇപ്പോൾ ഒരു വാഷിംഗ് മെഷീൻ എടുക്കാൻ ഒരു ഷോപ്പിൽ ചെല്ലുമ്പോൾ അവർ ഇതുപോലെ കുറേ വാഷിംഗ് മെഷീൻ കാണിച്ചു തരും. എന്നിട്ട് നമ്മുടെ ചോദിക്കും ടോപ്പ് ലോഡിങ് വേണോ, ഫ്രണ്ട് ലോഡിങ് വേണോ എന്ന് ചോദിക്കും. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊക്കെ വാഷിംഗ് മെഷീൻ എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് കാണുന്ന പോലെ അപൂർവമായിരിക്കും. കാരണം ഇതൊന്നും വേണ്ടി വരില്ല എന്നാണ് വിചാരിക്കണത്. പിന്നെ നമ്മുടെ സാഹചര്യം മൂലം നിർബന്ധിതരായിട്ടാണ് ഇതൊന്ന് വാങ്ങാൻ തന്നെ. അപ്പൊ ഈ എന്താണ് ഫ്രണ്ട് ലോഡിങ് അല്ലെങ്കിൽ ടോപ്പ് ലോഡിങ്, ഇത് ഞങ്ങൾക്ക് മിക്കവർക്കും അറിയില്ല. അതുപോലെ തന്നെ എന്താണ് ഓട്ടോമാറ്റിക്, എന്താണ് സെമി ഓട്ടോമാറ്റിക്, എന്തൊക്കെയാണ് ഇത് ഉദ്ദേശിക്കണമെന്ന് അറിയില്ല. അപ്പൊ നമുക്ക് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ആദ്യം അറിയേണ്ടത്, എന്താണ് ഈ സെമി ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് എന്ന് ഉദ്ദേശിക്കുന്നത്? അത് പറയുമ്പോൾ വെച്ചാല് നമുക്ക് വാഷിംഗ് മെഷീൻ വന്നു വെച്ചാല് രണ്ട് കാറ്റഗറിയാണ് വരുന്നത്. അതിൽ സെമി ഓട്ടോമാറ്റിക് വരുന്നുണ്ട്, പിന്നെ വരുന്നത് ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്. ഈ ഫുള്ളി ഓട്ടോമാറ്റിക്കിൽ തന്നെ അതിലും രണ്ട് കാറ്റഗറി ഉണ്ട്, ടോപ്പ് ലോഡ്, ഫ്രണ്ട് ലോഡ്, രണ്ട് കാറ്റഗറി വരുന്നുണ്ട്. അതിൽ നമുക്ക് സെമി ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ വെച്ചാല് സെമി വെച്ച് കഴിഞ്ഞാല് പകുതി നമ്മൾ ചെയ്യണം, ബാക്കിയുള്ളത് മെഷീൻ ചെയ്യും. സെമി ഓട്ടോമാറ്റിക് എന്ന് പറയുന്നത് ഫുള്ളി ആയിട്ടുള്ളത്. അപ്പൊ നമ്മളിപ്പോ അതിനകത്ത് തുണി ഇടുക, തുണി ഇട്ട് കഴിഞ്ഞാൽ ടൈമിൽ കിടന്ന് കൊടുക്കുക, വാഷ് ചെയ്യും. വാഷ് ചെയ്തിട്ട് ഇതിനകത്ത് വരുമ്പോൾ റിൻസും അല്ലെങ്കിൽ നമുക്ക് സ്പിൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ടബായിരിക്കും. ഈ സെമി ഓട്ടോമാറ്റിക് വരുമ്പോൾ രണ്ട് ടബായിരിക്കും അതിനകത്ത്. അതാണ് മെഷീന്റെ സൈസ്, ആ വിഡ്ത്ത് കുറച്ചുകൂടി കൂടുതലായിരിക്കും. ഫുള്ളി ഓട്ടോമാറ്റിക് സംബന്ധിച്ചിടത്തോളം അത് ഒറ്റ ടബിൽ തന്നെ ആയിരിക്കും രണ്ട് മാനത്. പിന്നെ നമുക്കൊരു പ്രൈസ് റേഞ്ച് നോക്കുകയാണെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് സെമി ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യാം. സെമി ഓട്ടോമാറ്റിക് നമുക്ക് ഇപ്പോ നിലവിൽ ഇപ്പൊ പിട്ടാപ്പള്ളിയെ സംബന്ധിച്ചോളം നമുക്ക് ഇവിടെ ഒരു 6900 റേഞ്ച് മുകളിലേക്ക് വരുന്നുണ്ട് സെമി ഓട്ടോമാറ്റിക്. അത് ഓരോ കപ്പാസിറ്റിനെ ഡിപെൻഡ് ചെയ്തിട്ട് ഓരോ ബ്രാൻഡിനെ ഡിപെൻഡ് ചെയ്തിട്ട് പ്രൈസ് വേരിയേഷൻ ഉണ്ടാവും. സെമി ഓട്ടോമാറ്റിക്കിൽ വരുമ്പോൾ വെച്ചാല് ഇതിൽ വരുമ്പോൾ മെഷീന്റെ ലെഫ്റ്റ് സൈഡിൽ ടബ് ആയിരിക്കും വാഷിംഗ് ടബ് വന്നത്, റൈറ്റ് സൈഡിൽ വന്നതായിരിക്കും നമ്മൾ റിൻസ്, സ്പിന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടുള്ളത്. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ പല കപ്പാസിറ്റി ഉണ്ടാവും. ഇപ്പോൾ ഈ ഒരു ഇരിക്കുന്ന ഒരു മെഷീൻ പറയുകയാണെങ്കിൽ വേൾപൂളിൻ്റെ ഒരു 7.5 kg മെഷീനാണ് ഇത് വേണ്ടത്. ഇതിനകത്ത് 7.5 kg എന്ന് പറയുന്നത് വാഷിങ്ങിൻ്റെയാണ് കപ്പാസിറ്റി വേണം, 7.5 kg വേണം. നമുക്ക് റിൻസ് സ്പിന്നിലേട്ടൊക്കെ വരുമ്പോൾ വെച്ചാൽ അതിൻ്റെ നേർ പകുതിയാണ് ഇതിനകത്ത് ചെയ്യാൻ പറ്റും, ഫുൾ ലോഡ് നമുക്ക് ചെയ്യാൻ പറ്റില്ല. പിന്നെ അത് വാഷിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഇടേണ്ടി വരും. ഇപ്പോൾ തുണി ഇടുമ്പോൾ വെച്ചാൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കുന്ന വെച്ചാൽ തുണി വെറുതെ ഇട്ട് കൊടുക്കാനേ പാടുള്ളൂ. നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ട് കൈ കൊണ്ട് അമർത്തുക, വീണ്ടും തുണി ഇടുക, അങ്ങനെ വരുമ്പോൾ വെച്ചാൽ മെഷീൻ കംപ്ലൈന്റ് ആണ്, വെച്ചാൽ ഓവർ ലോഡ് കൂടുതൽ വരും. ഏതൊരു തുണി ഇപ്പൊ നമ്മൾ ഒരു കർച്ചീപ്പ് അല്ലെങ്കിൽ എത്ര തുണിയാ എന്തോരം തുണിയാണ് ഉടനെ ഏതൊരു തുണി ഇട്ടാലും നമ്മൾ ഏറ്റവും ലാസ്റ്റ് ഈ ഒരു മെറ്റീരിയൽ നമ്മൾ ഇതിന്റെ മുകളിൽ ഇടേണ്ടി വരും. അപ്പൊ വേറെ ഒന്നുമില്ല, ഇപ്പൊ നമ്മളൊരു കർച്ചീപ്പ് മാത്രം ഇടണമെന്നുണ്ടെങ്കിലും ഇത് ഇടേണ്ടി വരും. അതൊരു സേഫ്റ്റിയുടെ ഇതാണ് പറയണത്. കാരണം വെച്ചാൽ ഇത് ഹൈ സ്പീഡിൽ കറങ്ങുന്ന ഒരു ഇതാണ് വരുന്നത്. അത് വരുമ്പോൾ എന്ന് വെച്ചാൽ ഫാസ്റ്റായിട്ട് കറങ്ങുമ്പോൾ വെച്ചാൽ ഈ ഒരു ചെറിയ എന്തെങ്കിലും ക്ലോത്ത്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഇതിന്റെ ഇടയിൽ കൂടെ ഇതിനുള്ളിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ നമ്മൾ ഇതിന്റെ തുണി ഇട്ടതിന് ശേഷം വെറുതെ മുകളിലേക്ക് ഇടണം. അത് നിർബന്ധമാണ്. അതെന്തായാലും മസ്റ്റായിട്ട് നമ്മൾ ഇട്ടിരിക്കും. പക്ഷെ ഇത് ഈ പറഞ്ഞ സെമി ഓട്ടോമാറ്റിക്കില് മാത്രമേ ഉള്ളൂ ഈ ഒരു സംഭവം, അതൊന്നും ചിന്തിക്കേണ്ട. ഇനി നമുക്ക് ഇതിന്റെ പ്രോഗ്രാമിനെ പറ്റി പരിചയപ്പെടാം. ഇതിനകത്ത് വരുമ്പോൾ പ്രോഗ്രാമർ അങ്ങനെ ടൈമറാണ് ഇതിനകത്ത് വന്നത്.
ഇതിൽ വരുമ്പോൾ വെച്ചാൽ ഏതൊരു മെഷീനിലും 15 മിനിറ്റ് ആയിരിക്കും വാഷിംഗ് ടൈം വരുന്നത്. ഈ 15 മിനിറ്റ് കഴിഞ്ഞ് ചില മെഷീൻസിൽ വരുമ്പോൾ സോക്കിംഗ് ടൈം ഉണ്ട്. ഈ സോക്കിംഗ് ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ 35 മിനിറ്റ്സ് വരെയായിരിക്കും സോക്കിംഗ് ടൈം വന്നത്. അതായത് നമ്മളിപ്പോൾ ഈ തുണിയൊക്കെ കുതിരാനിടില്ല, അതാണ് സോക്കിംഗ് ടൈം എന്നുള്ളത് പറയുന്നത്. ഈ സോക്കിംഗ് ടൈം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ 15 മിനിറ്റ് കഴിഞ്ഞ് ബാക്കി 15 നിന്ന് പിന്നെ ഇങ്ങോട്ട് വരുന്ന 35 മിനിറ്റ്സ് ആണ് സോക്കിംഗ് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഈ നോബ് ഇതിൽ 35 ഇട്ട് കഴിഞ്ഞാൽ ഇത് ഈ ടൈമിൽ വാഷിംഗ് പ്രോഗ്രാം നടക്കില്ല. ഇതിപ്പോൾ സോക്കിംഗ് പ്രോഗ്രാമാണ് സ്റ്റാർട്ട് ചെയ്തത്. അതിങ്ങനെ കറങ്ങി വരുന്ന ടൈമിൽ ഒരു ക്ലിക്ക് സൗണ്ട് വരും. ആ ടൈമിൽ മാത്രം ജസ്റ്റ് ഒന്ന് ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും കറങ്ങി ഒന്ന്. അതുപോലെ തന്നെ ഇത് വീണ്ടും കറങ്ങി വന്ന് വീണ്ടും ഒരു ക്ലിക്ക് ടൈം പിന്നെ ഒന്ന് ജസ്റ്റ് ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും കറങ്ങി. 15 കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ബാക്കി വരുന്ന ടൈമിങ് വന്നെന്ന് വെച്ചാൽ ഫുള്ള് വാഷിംഗ് ആണ്. അത് ക്ലോക്ക് വൈസും ആൻറ്റി ക്ലോക്ക് വൈസും വാക്ക് ചെയ്ത് വേണ്ടി. അതാണ് വാഷിങ്ങിൻ്റെ ആ ഒരു ടൈമുണ്ട് ഇത് വരുന്നത്. പിന്നെ എന്ന് വെച്ചാൽ നമുക്ക് വാഷ് സെലക്ടർ ഉണ്ട്. വാഷ് സെലക്ടർ എന്ന് പറഞ്ഞാൽ നമുക്ക് ജെന്റിലുണ്ട്, നോർമൽ ഉണ്ട്, സ്ട്രോങ് ഉണ്ട്. അതെന്ന് വെച്ചാൽ നോർമൽ ഡ്രസ്സ് ചിലപ്പോൾ അധികം അഴുക്ക് കയറുകളൊന്നും ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നോർമലി സെലക്ട് ചെയ്താൽ മതി. അതല്ല നമുക്ക് കട്ടി കൂടിയ വസ്ത്രങ്ങൾ അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരിപ്പോൾ എന്താ പറയുക അഴുക്കൊക്കെ കുറച്ച് കൂടിയ വസ്ത്രങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ട്രോങ്ങിലേക്ക് കിട്ടും. പിന്നെ എന്ന് വെച്ചാൽ ഡ്രൈനേജ് ആണ് വേണ്ടത്. ഡ്രൈനേജ് നമുക്ക് സിംഗിൾ നോബാണ് വേണ്ടത്. സെലക്ടർ മോഡ്സ് ഒറ്റ നോബിൽ തന്നെ വാഷ് സെലക്ടർ ഡ്രൈനേജ് സിംഗിൾ നോബിൽ തന്നെ വേണ്ടത്. അത് ഓരോ ബ്രാൻഡിനും ഡിപ്പെൻഡ് ചെയ്ത് വ്യത്യാസമാണ്. എന്ന് വെച്ചാൽ നമുക്ക് നേരെ ഡ്രൈനിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ വെള്ളം പുറത്ത് വെക്കും. പിന്നെ ബാക്കി വരുന്നത് വെച്ചാൽ സ്പിൻ ടൈമറാണ്. സ്പിൻ ടൈമർ വരുന്നത് മിക്ക മെഷീൻസിലും 5 മിനിറ്റ്സ് ആയിരിക്കും സ്പിൻ ടൈമർ വരുന്നത്. ഈ സ്പിൻ ടൈമർ എന്ന് പറയുമ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരാളും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ മെഷീൻ സ്പിൻ ടൈമർ നമുക്ക് എത്ര വേണില്ല, നമ്മുടെ ഇഷ്ടത്തിന് വെച്ചാൽ എത്ര വേണമെങ്കിലും നമുക്ക് സ്പിൻ ടൈമർ ഇടാം. സ്പിൻ ടൈമിൽ സെമി ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ എൻഡ് ചെയ്യുന്ന ടൈമിൽ ഒരു ജെർക്കിങ് ഉണ്ട്. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് പേടിക്കാനൊന്നുമില്ല. അത് ആ സ്റ്റാർട്ടിങ് കറക്റ്റ് RPM കിട്ടും. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഇതിനകത്തേക്ക് തുണി കിട്ടും. ഇപ്പോൾ ഒരു കട്ടികൂടിയ വർഷം ഒരു സൈഡിലേക്കൊക്കെ വരാണെന്നുണ്ടെങ്കിലാണ് ആ ഒരു ജെർക്കിങ് വരുന്നത്. അത് മാക്സിമം നമ്മൾ ആ കറക്റ്റ് RPM വരുമ്പോൾ ആ ജെർക്കിങ് മാറ്റും. അത് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിലും എൻഡ് ചെയ്യുന്ന ടൈമിൽ ഒരു ജെർക്കിങ് ഉണ്ട്. വേറെ അപ്പൊ ഈ സെമി ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ തന്നെ കുറെ വർക്ക് എടുക്കേണ്ടി വരും അല്ലേ? കുറച്ച് പണി നമ്മൾ എടുക്കേണ്ടി വരും. അപ്പൊ ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓരോ മോഡലുകളും തമ്മിൽ വല്ല കാര്യമായിട്ടുള്ള വല്ല മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഫീച്ചേഴ്സിൽ എന്തെങ്കിലും അങ്ങനെ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓരോ ബ്രാൻഡിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ സെലക്ടഡ് ബ്രാൻഡ്സിന്റെ എന്ന് പറയുമ്പോൾ ഉള്ളിലേക്ക് വരുമ്പോൾ വെച്ചാൽ സ്റ്റീലായിരിക്കും വേണ്ടത്. ചില ബ്രാൻഡ്സിൽ വരുമ്പോൾ ഫൈബറിന്റെ തന്നെ ഡ്രംസ് ആയിരിക്കും വേണ്ടത്. ഇതിലൊക്കെ വരുമ്പോൾ വെച്ചാൽ സ്റ്റീലിന്റെ ആയിരിക്കും. അത് ഓരോ ബ്രാൻഡിനും ഡിപ്പെൻഡ് ചെയ്തിട്ട് വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് വേറെ വല്ല ഗുണങ്ങളും വല്ല പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ സ്റ്റീൽ വന്നു എന്നതുകൊണ്ട്? സ്റ്റീൽ വന്നു വെച്ചാൽ കമ്പനി പറയണത് വെച്ചാൽ വാഷിംഗ് പെർഫോമൻസിന്റെ കാര്യങ്ങളാണ് പറയണത്. പക്ഷെ കമ്പയർ നോക്കുകയാണെങ്കിൽ എല്ലാത്തിനും വാഷിംഗ് പെർഫോമൻസ് ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഫുള്ളി ഓട്ടോമാറ്റിക്കിലേക്കാണെങ്കിൽ സ്റ്റീൽ ഡ്രംസും കാര്യങ്ങളൊക്കെയാണ് യൂസ് ചെയ്യണത്. അതിനെ ബേസ് ചെയ്തിട്ടാണ് കമ്പനി പറയുന്നത്. ഇപ്പൊ നമ്മള് സെമി ഓട്ടോമാറ്റിക് എന്നുള്ള സെക്ഷനിൽ 1-2 വാഷിംഗ് മെഷീനുകൾ പരിചയപ്പെട്ടു. പക്ഷെ നമുക്ക് ആർക്കും തന്നെ അത് താല്പര്യം ഉണ്ടാവില്ല. കാരണം പകുതി പണി നമ്മൾ എടുക്കണം. എന്നാൽ പിന്നെ ഇത് വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ എന്നായിരിക്കും നമ്മൾ ചിന്തിക്കുക. അപ്പൊ നമ്മൾ തീർച്ചയായും ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടാവുക ഈ ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനിലേക്ക്. അപ്പൊ അതിൽ തന്നെ പല മോഡലുകളും പലവിധ പുതിയ ടെക്നോളജികളും ഒക്കെ ഉണ്ട്. അപ്പൊ അതെന്താണെന്ന് ഇനി നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ എന്തൊക്കെയാണ് ഈ ഒരു ഇതില് പുതിയതായിട്ട് വന്നിരിക്കുന്നത്, പിന്നെ അതുപോലെ ഈ ഫ്രണ്ട് ലോഡിങ് ടോപ്പ് ലോഡിങ് ഇത് ആദ്യം ഒന്ന് പറഞ്ഞിട്ട് മനസ്സിലാക്കിയിട്ട് നമുക്ക് അതെ ഈ ഫുള്ളി ഓട്ടോമാറ്റിക് എന്ന് പറയുന്നത് വെച്ചാൽ ഫുള്ളി ഓട്ടോമാറ്റിക് തന്നെ 2 കാറ്റഗറിയാണ് ഈ ടോപ്പ് ലോഡ് ഫ്രണ്ട് ലോഡ് മെഷീൻസ് വന്നത്. അതിൽ നിന്നുള്ള വ്യത്യാസം വെച്ചാൽ ഇതിനകത്ത് വാഷിംഗ് പെർഫോമൻസിലാണ് ശരിക്കും വ്യത്യാസം വന്നത്. 2 മെഷീനും ഫുള്ളി ഓട്ടോമാറ്റിക് ആണ്. രണ്ടിലും 2 ടൈപ്പിലായിട്ടാണ് വാഷിംഗ് വന്നത്. ഇതിൽ വരുമ്പോൾ നമ്മൾ കയ്യിൽ തിരുമുന്ന ഒരു എഫക്ട് കിട്ടും ടോപ്പ് ലോഡിങ്. ഫുള്ളി ഓട്ടോമാറ്റിക് ഫ്രണ്ട് ലോഡ് മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഹൈജീനിക് ആയിരിക്കും. നമുക്ക് ഹോട്ട് വാഷിംഗ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ടോപ്പ് ലോഡിൽ മണ്ണുണ്ട്. പക്ഷെ എന്ന് വെച്ചാൽ അതിൽ ടംബ്ലിംഗ് വാഷിംഗ് ആയിരിക്കും. ടംബ്ലിംഗ് വാഷിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കല്ലിൽ അലക്കുന്ന ഒരു എഫക്റ്റിലേക്ക് അടിച്ച് നനയ്ക്കുന്ന എഫക്റ്റിലേക്ക് വാഷിംഗ് പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഫ്രണ്ട് ലോഡിംഗ് ആണ് ഏറ്റവും നല്ലത് പറയുന്നത്. അപ്പൊ പിന്നെ ഈ ടോപ്പ് ലോഡിങ് എങ്ങനെയുള്ള ആളുകൾക്കായിരിക്കും ശരിക്കും ഫ്രണ്ട് ലോഡ് മെഷീൻസ് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്യണത് അറൌണ്ട് ഒരു 20-21 റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യാം. ഫുള്ളി ഓട്ടോമാറ്റിക് ടോപ്പ് ലോഡ് മെഷീൻസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റാർട്ടിംഗ് റേഞ്ച് വേണമെന്ന് വെച്ചാൽ 11,000-12,000 റേഞ്ചുകളിലായിരിക്കും. അത് ഓരോ ബ്രാൻഡിനെയും കപ്പാസിറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് വ്യത്യാസം ഉണ്ടാവും. അതിൽ തന്നെ വെച്ചാൽ ഇപ്പോൾ അധികം അടിക്കൊന്നുമില്ല. ഇപ്പോൾ നമുക്കിപ്പോൾ നോർമൽ ഇതാണ്. ഇപ്പോൾ ഈ
കൂടുതലും വരുന്നത് വെച്ചാൽ ഈ വർക്ക് ചെയ്യണവർ, അതായത് ഈ റെന്റിനൊക്കെ താമസിക്കുന്നവർ, അങ്ങനെയുള്ളവർക്കൊക്കെയാണ് നമ്മൾ കൂടുതലും നമുക്ക് ടോപ്പ് ലോഡ് മെഷീൻസ് ഒക്കെ പ്രിഫർ ചെയ്യാം. അതല്ല നമുക്ക് വാഷിംഗ് പെർഫോമൻസ്, കുറച്ച് ഹൈജീൻ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബെറ്റർ ഫ്രണ്ട് ലോഡ് മെഷീൻ. അതായത് കുട്ടികളൊക്കെ ഉള്ള ഭയങ്കരമായിട്ട് ഡ്രസ്സൊക്കെ ചീത്തയാക്കുന്നവര് എപ്പോഴും ബെറ്റർ ഫ്രണ്ട് ലോഡിംഗ് ആണ്, ഹൈജീനിക്കും ആണ്. അതായത് ഇപ്പൊ നമ്മുടെ വീട്ടിലൊരു മുതിർന്ന ആളുണ്ട്, അതായത് പ്രായമായുള്ളവർ, ഇപ്പൊ സ്വമേധയാ നമുക്കൊന്നും വൈകി പോകാൻ പറ്റാത്തവർ, അല്ലെങ്കിൽ ചെറിയ കുട്ടികൾ, ബേബീസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ ഡ്രസ്സിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യൂറിൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണ്. അങ്ങനെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ എന്തുകൊണ്ടും ബെറ്റർ നമുക്ക് ഫ്രണ്ട് ലോഡ് മെഷീൻ ആയിരിക്കും ഏറ്റവും ബെറ്റർ. നമുക്ക് ആദ്യം ഈ ടോപ്പ് ലോഡിങ്ങിന്റെ കാര്യങ്ങൾ തന്നെ ഒന്ന് തുടങ്ങാല്ലേ. ടോപ്പ് ലോഡ് എന്ന് പറയുമ്പോൾ വെച്ചാൽ ടോപ്പ് ലോഡ് എന്ന് പേര് പറയണ കാരണം വെച്ചാൽ ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീൻ അല്ലേ. ടോപ്പിൽ നിന്ന് തുണി ലോഡ് ചെയ്യുന്നതാണ് ടോപ്പ് ലോഡിംഗ് മെഷീൻസ് എന്ന് പറയുന്നത്. ഫ്രണ്ടിൽ നിന്ന് ലോഡ് ചെയ്യണം ഫ്രണ്ട് ലോഡിംഗ് മെഷീൻസ് എന്ന് പറയുന്നത്. ഈ ടോപ്പ് ലോഡിൽ തന്നെ നമുക്ക് സ്റ്റാർട്ടിങ് കപ്പാസിറ്റി സ്റ്റാർട്ട് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു 6.2 ആ ഒരു കപ്പാസിറ്റി മുതൽ മുകളിലേക്ക് വരുന്നുണ്ട് മോഡൽസ്. അറൗണ്ട് ഒരു 18 കിലോ വരെ ഉള്ള മോഡൽസ് വരെ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്, നമുക്ക് കിട്ടാനുള്ള അവൈലബിൾ ആണ് ടോപ്പ് ലോഡിംഗ് മെഷീൻ. മറ്റാണെങ്കിലോ ഫ്രണ്ട് ലോഡിംഗ് എത്ര? ഫ്രണ്ട് ലോഡ് വരുമ്പോൾ വെച്ചാൽ ഫ്രണ്ട് ലോഡിൽ തന്നെ ട്വിൻ വാഷ് എന്നൊരു കാറ്റഗറി വരാനുണ്ട്. അതായത് ഒരു 21 kg അപ്പറിലും ലോവറിൽ ഒരു ഡ്രോയർ ടൈപ്പ് തന്നെ മോഡൽ ഉണ്ട് ഫ്രണ്ട് ലോഡ് മെഷീൻ. അതിലൊരു മാക്സിമം ഒരു 3 kg 3.5 kg വരെ വാഷ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് ഉണ്ട്. അതായത് നമുക്ക് വേണമെങ്കിൽ ബേബീസിന്റെ ഡ്രസ്സ് സെപ്പറേറ്റ് ഇട്ട് നമ്മുടെ ക്ലോസ് വേണമെങ്കിൽ സെപ്പറേറ്റ് ഇട്ട് അങ്ങനെയുള്ള ഒരു സെഗ്മെന്റ് കൂടി വരുന്നുണ്ട്. നമ്മുടെ ഡിസ്പ്ലേ ആയിട്ടില്ല, നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. അത് വരുമ്പോൾ മാക്സിമം ഒരു 24 kg വരെ നമുക്ക് വരുന്നുണ്ട്. ടോട്ടൽ വരുമ്പോൾ 24 kg വരെ വരുന്നുണ്ട്. അതിലിപ്പോൾ നമുക്ക് ടോപ്പ് ലോഡിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ ഒരു 8 കിലോന്റെ മെഷീനാണ്. ഇതിൽ തന്നെ നമുക്കിപ്പോൾ നിലവിൽ വരുന്ന മിക്ക ബ്രാൻഡ്സിന്റെയും എന്താ വെച്ചാൽ ഇൻവെർട്ടർ ടെക്നോളജിയിലേക്ക് മാറി. ഇപ്പം എല്ലാം ഒരു ഇൻവെർട്ടർ ടെക്നോളജിയുടെ മേല മെയിൻ ആയിട്ടുള്ള അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ വാഷിംഗ് പെർഫോമൻസ് ഉണ്ട്. അത് കൂടാണ്ട് തന്നെ നമുക്ക് എനർജി സേവിങ്സ്. ഇപ്പോൾ ഫ്രണ്ട് ലോഡ് മെഷീൻ തന്നെ മിക്കുന്നത് തന്നെ എല്ലാ ബ്രാൻഡ്സും തന്നെ ഇൻവെർട്ടറായിട്ട് എല്ലാം ചേഞ്ച് ചെയ്ത് തുടങ്ങി. അപ്പോൾ ഇൻവെർട്ടർ വരുമ്പോൾ എന്ന് വെച്ചാൽ മെയിനായിട്ട് നമ്മൾ പറയുന്ന കാര്യം വെച്ചാൽ എനർജി സേവിങ്സ് ആണ് വന്നത്. മറ്റൊന്ന് വെച്ചാൽ സ്റ്റാർട്ടിംഗ് ഒറ്റ വാട്ട്സിലായിരിക്കും മോട്ടർ വർക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഇൻവെർട്ടർ മോട്ടർ വരുന്നത് എല്ലാം വരുന്നത് BLDC മോട്ടർ ആയിരിക്കും. വീട്ടിൽ ഇപ്പോൾ എല്ലാവരും തന്നെ കേട്ടിട്ടുണ്ടാവും BLDC മോട്ടർ. ഇപ്പോൾ ഫാനുകൾ ഇങ്ങനെയുള്ളതൊക്കെ വന്നു തുടങ്ങി. BLDC മോട്ടർ ഫാനുകളൊക്കെ വന്നിട്ട് ബ്രഷ്ലെസ് ലാപ്പ് കറണ്ട് എന്ന് പറയും ശരിക്കും പറയുന്നത്. അത് എനർജി സേവിങ്സ് ആണ് അതിന്റെ മെയിൻ ആയിട്ട് പറയാനുള്ളത്. പിന്നെ അതിൽ തന്നെ ഓരോ ബ്രാൻഡിനും അതിൻ്റെതായ വ്യത്യാസങ്ങൾ കാര്യങ്ങളൊക്കെ. പക്ഷെ അതിൻ്റെയൊക്കെ ഫീച്ചർ സെയിം ആയിരിക്കും, പക്ഷെ പലതും പല പേരിലായിരിക്കും അറിയപ്പെടുന്നത്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ ഇത് സ്മാർട്ട് ക്ലോസ് ഇൻഡോർ എന്ന് പറയും. ചില ബ്രാൻഡിൽ വരുമ്പോൾ ഈ പേരായിരിക്കില്ല, വേറൊരു പേരിലായിരിക്കും അറിയപ്പെടുന്നത്. പക്ഷെ സാധനം സെയിം തന്നെ ആയിരിക്കും. അത് ഓരോ ബ്രാൻഡിലും ഇപ്പൊ നമുക്കത് വ്യത്യാസം മാറും. പിന്നെ എന്ന് വെച്ചാൽ ഇതിനകത്ത് വരുമ്പോൾ എന്ന് വെച്ചാൽ നമുക്കിപ്പോ നമ്മൾ കയ്യിൽ തിരുമുന്ന ഒരു വാഷിംഗ് പെർഫോമൻസ് ഇതിനകത്ത് വരുന്നത്. ഫ്രണ്ട് ലോഡിൽ വരുമ്പോൾ ടംബ്ലിംഗ് ആയിരിക്കും. അതായത് കല്ലിൽ അല്ലെങ്കിൽ അതായത് ഡ്രം ഇങ്ങനെയാണ് ബോഡിയിൽ നേരെ താഴേക്ക് വീഴുന്ന ആ ഒരു കാര്യം ടംബ്ലിംഗ്. ഇത് നമ്മൾ കയ്യിൽ തിരുമുന്നതായിരിക്കും. വാഷിംഗ് ക്വാളിറ്റി ഉണ്ട്, എന്നാൽ തന്നെ ഫുള്ളി ഓട്ടോമാറ്റിക്കും ആണ്. ഹൈജീനിക് വെച്ച് അങ്ങനെയുള്ള കാര്യം നോക്കുകയാണെങ്കിൽ നമുക്ക് ഫ്രണ്ട് ലോഡ് മെഷീനിൽ തന്നെ പോകണം. സാറ്റിസ്ഫാക്ഷൻ കൂടുതൽ കിട്ടുന്നത് മറ്റേ ഇതിലാണ്, ഫ്രണ്ട് ലോഡിങ്ങിലാണ്. ഈ വെള്ളത്തിന്റെ ഉപയോഗമൊക്കെയോ? വെള്ളത്തിന്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വരുമ്പോൾ വെച്ചാൽ ഒരു ഫുൾ സർക്കിൾ, അതായത് വാഷ്, റിൻസ്, സ്പിന്നിലിട്ട് അതിന് വരില്ല. വാഷ്, റിൻസ് ഒക്കെ വരുമ്പോൾ വെച്ചാൽ നമുക്ക് അറൗണ്ട് ഒരു അത് ഡിപ്പെൻഡ് ഓൺ ക്ലോത്ത്സിനെ വെച്ചിട്ട് വരും. എങ്ങനെ വന്നാലും ഒരു 100+ നമുക്ക് എന്തായാലും ലിറ്ററോളം വെള്ളം വരും ഇതിനകത്ത് വരും. ഇതിനേക്കാളും നമുക്കൊരു 60-65% വാട്ടർ സേവിങ്സ് ഉണ്ടാവും ഫ്രണ്ട് ലോഡ് മെഷീൻ. അപ്പോൾ വെള്ളം ഇപ്പോൾ വെള്ളത്തിന്റെ അവൈലബിലിറ്റി കുറവുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ട് ലോഡ് മെഷീൻസ് അത് അങ്ങനെ ചെയ്യാൻ പറ്റും. ഇതിനകത്ത് വെള്ളം കൂടുതൽ വരും. അതിൽ തന്നെ പല ടെക്നോളജി. ഇപ്പോൾ ഇതിൽ പറയുകയാണെങ്കിൽ ജെറ്റ് സ്പ്രേ എന്നുള്ള ഫെസിലിറ്റി വരുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ തുണിയൊക്കെ ഇട്ട് ഏതൊരു മെഷീനിൽ നമ്മൾ തുണിയിട്ട് വെള്ളം ഫുള്ള് എടുത്തതിന് ശേഷം മെഷീൻ സ്റ്റാർട്ട് ചെയ്യും. ഈ ജെറ്റ് സ്പ്രേ എന്നുള്ള ഫെസിലിറ്റി വരുമ്പോൾ വെച്ചാൽ വെള്ളം ഹാഫ് എടുത്ത് കഴിഞ്ഞിട്ട് മെഷീൻ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഇവിടെ നിന്ന് വെള്ളം സ്പ്രേ ചെയ്ത് തരും. അത് നമുക്ക് ഇതിനകത്ത് 40% എനർജി സേവിങ്സ് പറയുന്നുണ്ട് ഈ ടെക്നോളജിയിൽ. അത് മാത്രമല്ല നമുക്ക് 70 ലിറ്ററോളം വെള്ളം സേവ് പറയാം. അത് വേറെ ഒന്നുമല്ല, നമ്മളിപ്പോ ഒരു സിമ്പിൾ ആയിട്ടുള്ള കാര്യം പറയാം. ഒരു പദമുള്ള ഒരു തുണി, അതായത് അലക്കിയായിട്ടും റിൻസ് ചെയ്യാത്തൊരു തുണി, വെറുതെ വെള്ളം ഒഴിക്കുന്നതും പൈപ്പിൽ നമ്മളൊന്ന് ചീറ്റ് ഒഴിക്കുന്നതിൽ വ്യത്യാസമുണ്ട്. ആ ചീറ്റ് ഒഴിക്കുമ്പോൾ എന്ന് വെച്ചാൽ അപ്പൊ അത് പെട്ടെന്ന് പോകാനുള്ള ഇത് കൂടുതലായിരിക്കും. ആ ഒരു സെയിം മെത്തേഡ് തന്നെയാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. ജെറ്റ് സ്പ്രേ അതിന്റെ തന്നെ ആദ്യം വന്നിട്ടുള്ളത് ജെറ്റ് സ്പ്രേ ആണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് വന്നത് ജെറ്റ് സ്പ്രേ പ്ലസ് എന്ന് പറയും. പിന്നെ അതിൽ തന്നെ ഇപ്പൊ നോക്കുമ്പോൾ ഏതൊരു മെഷീൻ എടുക്കുമ്പോൾ നമ്മളിപ്പോ മെയിൻ ആയിട്ട് നോക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് പ്രൊഡക്ട്സ്
പിന്നെ നമ്മൾ അതിന്റെ ആഫ്റ്റർ സർവീസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ നോക്കേണ്ടത്. മെഷീന്റെ വാഷിംഗ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കമ്പാരിറ്റീവ്ലി സെയിം ആയിരിക്കും. പിന്നെ ഒരു ചില പർട്ടിക്കുലർ മോഡൽസിന് മാത്രം നമുക്ക് കൂടുതൽ ഫീച്ചറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വാഷിംഗ് ക്വാളിറ്റിയിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും. അതിലൊന്ന് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ടർബോ ഡ്രം എന്നുള്ള ഫെസിലിറ്റി വന്നിട്ടുണ്ട്. ടർബോ ഡ്രം എന്ന് പറഞ്ഞാൽ സാധാരണ മെഷീൻസിൽ ഇതിൽ പൾസറേറ്റർ എന്ന് പറയും. സാധാരണ മെഷീൻസിൽ പൾസറേറ്റർ മാത്രം വർക്ക് ചെയ്യുള്ളൂ വാഷിംഗ് ടൈമിൽ. സെലക്ടർ ബ്രാൻഡ്സിൽ വരുമ്പോൾ വെച്ചാൽ പൾസറേറ്റർ ക്ലോക്ക് വീസറും ഈ ഡ്രം ആന്റി ക്ലോക്ക് വീസറും, അതായത് സ്ക്രബിങ് കൂടുതലായിരിക്കും. അപ്പൊ നമുക്ക് വാഷിംഗ് ക്വാളിറ്റി ബെറ്റർ ആയിരിക്കും. മറ്റുള്ള മെഷീൻസിൽ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ സെലക്ടർ ബ്രാൻഡ്സിൽ വരുമ്പോൾ വെച്ചാൽ സ്പിന്നിങ് ടൈമിൽ മാത്രമേ ഡ്രം റൊട്ടേറ്റ് ചെയ്യൂ. ഈ ടർബോ ഡ്രം എന്നുള്ളൊരു ഫെസിലിറ്റി തന്നെ മോഡൽസിൽ പൾസറേറ്ററും ഇറങ്ങും ഡ്രമ്മും ഇറങ്ങും. അത് ഓപ്പോസിറ്റ് ആംഗിൾ ആയിരിക്കും. പൾസറേറ്റർ ക്ലോക്ക് വീസർ ആകുമ്പോൾ ഡ്രം ആന്റി ക്ലോക്ക് വീസർ ആകും. നമുക്ക് വാഷിംഗ് ക്വാളിറ്റി ബെറ്റർ ആയിരിക്കും. പിന്നെ ഒരു അഡ്വാൻറ്റേജ് വെച്ചാൽ സ്മാർട്ട് ഡയഗ്നോസിസ് എന്നുള്ളൊരു ഫെസിലിറ്റി വരുന്നുണ്ട്. അതായത് ഇപ്പോൾ ഏതൊരു കസ്റ്റമേഴ്സിനാണ് ഇപ്പോൾ പ്രൊഡക്ട്സിന് എന്തെങ്കിലും പാർട്സിന് കംപ്ലൈന്റോ എററോ കാര്യങ്ങളോ തന്നെ ഏത് പാർട്സിനാണ് എന്താണ് പ്രോബ്ലം എന്നുള്ളത് നമുക്ക് നമ്മുടെ മൊബൈലിൽ അറിയാനുള്ള ഫെസിലിറ്റി കൂടി വരുന്നുണ്ട്. അതെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല. ഇപ്പോൾ നിലവിൽ ചെറിയൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് ഇൻലെറ്റ് വഴി എടുക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇൻലെറ്റിൽ കരടൊക്കെ പോകാതിരിക്കാനായിട്ട് ഒരു അരിപ്പ് പോലത്തെ ഒരു സാധനം ഉണ്ടാവും. അതിൽ ഈ വെള്ളം കരടൊക്കെ വന്ന് അടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വെള്ളത്തിന്റെ ഫോഴ്സിന് വ്യത്യാസം വരും. പിന്നെ വെള്ളത്തിന് ഫോഴ്സിന് വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് എറർ കാണിച്ച് ഇവിടെ ഒരു എറർ കോഡ് കാണിച്ചിട്ട് നിൽക്കും. സാധാരണ ഇതെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വെള്ളം നിന്ന് കഴിഞ്ഞാൽ എറർ കോഡ് കാണിച്ച് കഴിഞ്ഞാൽ നോർമൽ ഒരാളെന്ന് പറഞ്ഞ രീതിയിൽ കസ്റ്റമർ കെയറിൽ വിളിച്ച് പറയും നമ്മൾ ടെക്നീഷ്യൻ വരേണ്ടി വരും. ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു ഓപ്ഷൻ ആണ്. എന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ആപ്ലിക്കേഷൻ ആണ് ശരിക്കും. ആ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം നമ്മൾ ഇതിനകത്തൊരു ബീപ്പ് സൗണ്ട് ആണ് വരുന്നത്. ആ ഒരു ബീപ്പ് സൗണ്ട് ഡിറ്റക്ട് ചെയ്തിട്ട് ഏത് പാർട്സ് ആണ് എന്താണ് പ്രോബ്ലം എന്നുള്ളത് നമുക്ക് ഫോണിൽ അറിയാം. പിന്നതാണ് കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് തന്നെ ചെയ്യാവുന്നുള്ളൂ. ഇൻവെർട്ടർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യുന്നത് നമുക്ക് തന്നെ ചെയ്യാവുള്ളൂ. അതൊക്കെ നമുക്ക് തന്നെ ചെയ്യാം. പിന്നുള്ള ഒരു മെയിൻ അഡ്വാൻറ്റേജ് എന്ന് വെച്ചാൽ നമ്മളിപ്പോ ഒരു മേജർ കംപ്ലൈൻസ് വന്നു, നോർമൽ കേസിൽ ഒരു ടെക്നീഷ്യൻ വന്ന് അത് ചെക്ക് ചെയ്ത് ഈ ടെക്നീഷ്യൻ പിന്നെ ഷോറൂമിൽ പോയിട്ട് വേണം അതിന്റെ പാർട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാനായിട്ട്. ഇതിപ്പോ എന്ന് വെച്ചാൽ നമ്മൾ ഈ കംപ്ലൈന്റ് വന്നു, നമ്മൾ ഈ ടോപ്പിൽ വിളിച്ച് രജിസ്റ്റർ ചെയ്യുന്ന ടൈമിൽ ഈ ബീപ്പ് സൗണ്ട് അവിടെ നിന്ന് കേൾപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവിടെ നിന്ന് തന്നെ മനസ്സിലാവും. കാരണം ഇന്നതാണ് പ്രോബ്ലം, ഇന്ന പാർട്സ് ആണ് പ്രോബ്ലം, അവർക്ക് ആ പാർട്സ് ആയിട്ട് വരാം. അപ്പൊ നമുക്ക് കഴിഞ്ഞാൽ സർവീസിങ് കുറച്ചുകൂടി ഫാസ്റ്റ് ആക്കാൻ പറ്റും. അതായത് നോർമൽ കേസ് എന്ന് പറഞ്ഞാൽ ടെക്നീഷ്യൻ വന്നു, മറ്റേ ദിവസം ടെക്നീഷ്യൻ വന്നു, പിറ്റേ ദിവസം പാർട്സ് ആയിട്ട് വരണം. അപ്പൊ നമുക്ക് ടൈം ഡിലേ കൂടുതൽ വരണം. ഇത് വെച്ചാൽ ഇന്ന പാർട്സ് ആണ് പ്രോബ്ലം ആദ്യം അറിയുമ്പോൾ വെച്ചാൽ ഒറ്റ ഡേ തന്നെ ആ പാർട്സ് ആയിട്ട് വന്നിട്ട് നേരെ വന്നിട്ട് മാറാം. അതിന് VIP സർവീസ് പറയും. ഇപ്പൊ രണ്ടിലും ഞാൻ ഹോട്ട് വാഷ് ഉണ്ടെന്ന് പറഞ്ഞു. ഇതിൽ വരുന്ന വെച്ചാൽ നമുക്ക് മാക്സിമം 60 ഡിഗ്രി വരെയൊക്കെ ഉണ്ടാവുള്ളൂ ഹോട്ട് വാഷ് വന്നെ. പക്ഷെ ഫ്രണ്ട് ലോഡ് മെഷീൻ പറഞ്ഞു വെച്ചാൽ നമുക്ക് അപ്പ് ടു 95 ഡിഗ്രി സെൽഷ്യസ് വരെ നമുക്ക് വേണമെങ്കിൽ ഹോട്ട് വാഷിൽ നമുക്ക് വാഷ് ചെയ്തെടുക്കാൻ പറ്റും. ഡിപ്പെൻഡ് ഓൺ ഓരോ കോഴ്സിനെ ഡിപ്പെൻഡ് ചെയ്ത് വ്യത്യാസം ഉണ്ടാവും. ആ കോഴ്സും നമുക്ക് അതിനകത്ത് ഇടാൻ പറ്റില്ല. ഓരോ ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വ്യത്യാസം ഉണ്ടാവും. ഇത് ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ. ഫ്രണ്ട് ലോഡ് വാഷിംഗ് മെഷീൻ ഇത് LGയുടെ വാഷിംഗ് മെഷീനാണ് ഇത് വന്നത്. ഇതിൽ വരുമ്പോൾ ചിലപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് ടംബ്ലിംഗ് വാഷിംഗ് ആയിരിക്കും ഇതിനകത്ത് വന്നത്. ടംബ്ലിംഗ് വാഷിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ തുണി കല്ലടിച്ച് കഴുകാവുന്ന ഒരു ഫെസിലിറ്റിയാണ് ഇതിനകത്ത് വന്നത്. ഇതാണ് ഇതിൻ്റെ ഡ്രമ്മ് വന്നത്. ആ ഡ്രം സൈസ് അത് ഓരോ കപ്പാസിറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് വ്യത്യാസം ഉണ്ടാവും. ഓരോ ഡ്രംസിനും വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ കപ്പാസിറ്റി കുറഞ്ഞ മോഡൽസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡെപ്ത് ആയിരിക്കും കൂടുതലും വ്യത്യാസങ്ങൾ വരുന്നത്. കപ്പാസിറ്റി ഒരു 7 gauge മുതൽ മുകളിലേക്ക് വരുന്ന മോഡൽസിൻ്റെ ഒക്കെ ഡെപ്തും കാര്യങ്ങളും കുറച്ച് കൂടുതലായിരിക്കും വരുന്നത്. ബാക്കി ഹൈറ്റ് ഒക്കെ ഒരു 85ഉം വിഡ്ത്ത് വരുന്നത് ഒരു 60 സെൻറ്റിമീറ്ററിലൊക്കെ ആയിരിക്കും വിഡ്ത്തും വരുന്നത്. പിന്നെ ഇതിനകത്ത് പറഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്നാണ് ഫ്രണ്ട് ലോഡിംഗ് മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നിന്നാണ് നമ്മൾ തുണി ആഡ് ചെയ്യണത്. ഫ്രണ്ടിൽ നിന്ന് ആയിരിക്കും വരുന്നത്. നേരെ നമ്മൾ ഡോറ് ക്ലോസ് ചെയ്യുന്നു. പ്രോഗ്രാം നമുക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഇതിനകത്ത് ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. ഏത് പ്രോഗ്രാമാണോ സെലക്ട് ചെയ്യേണ്ടത് ആ പ്രോഗ്രാം സെലക്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൻ്റെ ടെമ്പറേച്ചറും ഇതിനകത്ത് ആഡ് ആയിട്ട് വരും, പ്രീസെറ്റഡായിട്ട് വരും. ആ ടെമ്പറേച്ചർ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ടെമ്പറേച്ചർ ബട്ടൺ വരുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു സ്പോർട്സ് വെയർ ഒരു 60 ഡിഗ്രി വന്നെന്നുണ്ടെങ്കിൽ ആ ടെമ്പറേച്ചറിന് കൂട്ടാൻ പറ്റില്ല, കുറയ്ക്കാനായിട്ട് പറ്റും. കാരണം കമ്പനി അത് അങ്ങനെ സെറ്റ് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമില്ല, ഈ 60 ഡിഗ്രി എന്ന് പറഞ്ഞാൽ ഒരു സ്പോർട്സ് വെയറിന് 60 ഡിഗ്രി എന്ന് പറഞ്ഞാൽ അതിന് മേളിലേക്ക് കൂടി കഴിഞ്ഞാൽ തുണി ഡാമേജസ് ആവാനുള്ള സാധ്യത കൂടുതലായിരിക്കും വരാം. ഇതിൽ വരുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് കുറയ്ക്കാം. അപ്പോൾ നമുക്കൊരു സ്പോർട്സ് വെയർ വേണം, പക്ഷേ ഹോട്ട് വാഷ് വേണ്ട, നമുക്കൊരു കോൾഡ് വാഷ് മതി, അല്ലെങ്കിൽ ഒരു 30 ഡിഗ്രിയിൽ മതി, 40 ആയിട്ട് മതി എന്നുണ്ടെങ്കിൽ അത് നമുക്ക് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഫെസിലിറ്റി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പിന്നിപ്പോൾ ഓരോ ബ്രാൻഡിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് സ്പിന്നും കാര്യങ്ങളൊക്കെ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിനകത്ത് നോ സ്പിൻ വേണമെങ്കിൽ നോ സ്പിൻ കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ സ്പിന്നിപ്പത്തിനകത്ത് വന്നതെന്ന് വെച്ചാൽ 1400 വരെ സ്പിന്ന് വരുന്നുണ്ട് ഇതിനകത്ത് വരുമ്പോൾ. പിന്നെ വരുന്നത് വെച്ചാൽ നമുക്കിതിനകത്ത് സ്റ്റീം സർക്കിൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് തുണി ഹോട്ട് വാഷ് മാത്രമല്ല
നമുക്ക് സ്റ്റീമിലും ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. സ്റ്റീം സൈക്കിൾ എന്ന് പറഞ്ഞാൽ ബേബി സ്റ്റീം കെയർ, അലർജി കെയർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ സ്റ്റീമിൽ വാഷ് ചെയ്യണമെന്ന് വെച്ചാൽ ഹോട്ട് വാഷ് കൂടാണ്ട് സ്റ്റീമിൽ വാഷ് ചെയ്യണമെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്കൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു പാർട്ടി വെയർ, ഈ പാർട്ടി വെയറിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് അഴുക്കും കാര്യങ്ങൾ ഉണ്ടാവില്ല. പക്ഷേ അഴുക്കുകൾ ഉണ്ടാവില്ല. അതിനകത്ത് വരുമ്പോൾ വെച്ചാൽ പാർട്ടി വെയർ യൂസ് ചെയ്യുമ്പോൾ അതിനകത്ത് തന്നെ വേപ്പ്, ഈ വേപ്പിൻ്റെ സ്മെല്ല് കാര്യങ്ങളൊക്കെ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ ഒരു സ്റ്റീം സർക്കിൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പാർട്ടി വെയറൊക്കെ ചിലത് നമുക്ക് എപ്പോഴും വാഷ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് ആയിരിക്കില്ല. അപ്പോൾ കല്ല് ഉള്ള വസ്ത്രങ്ങൾ, അപ്പോൾ അതായത് വർക്കൊക്കെ ഒരുപാടുള്ള വസ്ത്രങ്ങളൊക്കെയാണ് നമുക്ക് സ്റ്റീം കെയർ കൊടുക്കുക. ഇതെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് സ്റ്റീമിലാണ് ചെയ്യണത്. അതായത് അലക്കല്ല, സ്റ്റീമിലായിരിക്കും ചെയ്യുന്നത്. സ്റ്റീമിൽ ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് അഴുക്കില്ല. അപ്പോൾ അതിനകത്ത് വെച്ചാൽ സ്മെല്ല് കാര്യങ്ങൾ പോവും, ബാക്ടീരിയ കാര്യങ്ങളൊക്കെ പോകും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സ്റ്റീമിൽ ചെയ്യാം. അതിൽ ഇപ്പോൾ ബേബി സ്റ്റീം കെയർ, ഇപ്പോൾ ബേബീസിൻ്റെയൊക്കെ ആണെങ്കിൽ നമുക്ക് കുട്ടികളുടെ ഡ്രസ്സിൽ വരുമ്പോൾ യൂറിനറി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്, അതിൽ ബാക്ടീരിയ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ അത് നമുക്ക് സ്റ്റീം സർക്കിൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കാം. നമുക്കിപ്പോൾ തുണി ഡാമേജ് ആവും, അങ്ങനെയുള്ള പ്രോബ്ലംസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ എന്ന് വെച്ചാൽ നമുക്കിനകത്ത് ഡൗൺലോഡ്സ് ഒക്കെ പറഞ്ഞിട്ട് ഓപ്ഷൻ കൂടെ ഉണ്ട്. അതും സെലക്ടഡ് ബ്രാൻഡ്സിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഈ LGയുടെ മെഷീൻസിലൊക്കെ ഉണ്ട് ഡൗൺലോഡ് സർക്കിൾ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഡൗൺലോഡ് സർക്കിളിലേക്ക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മൊബൈൽസ് വഴി നമുക്ക് എക്സ്ട്രാ പ്രോഗ്രാംസ്, ഇപ്പോൾ നിലവിലുള്ള പ്രോഗ്രാംസ് അല്ലാണ്ട് അഡീഷണൽ പ്രോഗ്രാംസ് നമ്മൾ ആഡ് ചെയ്യുക. അതെല്ലാം ലേറ്റസ്റ്റ് വന്ന പ്രോഗ്രാംസ് നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. പിന്നെ ഇതിനകത്ത് മെയിൻ പറയാനായിട്ടുള്ളത് ഈ ഒരു മെഷീനിൽ തന്നെ ഫ്രണ്ട് ലോഡ് മെഷീനിൽ തന്നെ നോക്കുകയാണെന്ന് വെച്ചാൽ ഇൻവെർട്ടഡ് ഡയറക്റ്റ് ഡ്രൈവ് സിസ്റ്റം വന്നിട്ടുണ്ട്. അത് കൂടാണ്ട് നമുക്ക് ബെൽറ്റ് ഡ്രൈവ് മെഷീൻസും വന്നിട്ടുണ്ട്. അപ്പോൾ ബെൽറ്റ് ഡ്രൈവ് മെഷീൻസ് ഉള്ള മെഷീൻസ് ഉണ്ടാവും, ഇൻവെർട്ടഡ് ഡയറക്റ്റ് ഡ്രൈവ് മെഷീൻസും ഉണ്ടാവും. ഇപ്പോൾ അത് രണ്ടും കമ്പയർ ചെയ്യുമ്പോൾ വെച്ചാൽ ഇൻവെർട്ടഡ് ഡയറക്റ്റ് ഡ്രൈവ് മെഷീൻസിൽ വരുമ്പോൾ വെച്ചാൽ നമുക്ക് ബെൽറ്റ്ലെസ് ആയിരിക്കും. ബെൽറ്റ്ലെസ്സിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ സാധാരണ ബെൽറ്റ്ലെസ് മെഷീൻ എന്താണെന്ന് ആദ്യം പറയാം. അതെന്ന് വെച്ചാൽ നമുക്ക് മോട്ടറിൽ നിന്ന് ഡ്രമ്മിലിട്ട് ഒരു ബെൽറ്റ് ആയിരിക്കും വന്നത്. മെയിനായിട്ട് വന്നത് വെച്ചാൽ ബെൽറ്റ് ആയിരിക്കും വന്നത്. നല്ല ടെക്നോളജി തന്നെയാണ് അത് വന്നത്. പക്ഷേ ഈ ബെൽറ്റ് ലൂസ് ആകുമ്പോഴാണ് ഈ വൈബ്രേഷൻ സൗണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ വരാൻ സാധ്യത. അതിപ്പോൾ ഓരോ ബ്രാൻഡിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടൊക്കെയാണ് വ്യത്യാസം വരുന്നത്. അപ്പോൾ നിലവിൽ വലിയ ഡിഫറൻസ് ഒന്നും വന്നില്ല. ഇപ്പോൾ ഇൻവെർട്ടഡ് ഡയറക്റ്റ് ഡ്രൈവിലേക്ക് വരുമ്പോൾ ബെൽറ്റ്ലെസ് ആയിരിക്കും. അതായത് വൈബ്രേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ താരതമ്യേന ബെൽറ്റ് ഡ്രൈവ് മെഷീൻസിനേക്കാളും കുറവായിരിക്കും ഇൻവെർട്ടർ ഡയറക്റ്റ് ഡ്രൈവ് മെഷീൻസിലേക്ക് വന്നത്. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് ഇൻവെർട്ടർ ടെക്നോളജി. ഇൻവെർട്ടർ ടെക്നോളജി പറഞ്ഞാൽ ഇതിപ്പോൾ ഒരു 8 കിലോൻ്റെ വാഷിംഗ് മെഷീനാണ് ഇത് വന്നത്. ഈ 8 കിലോൻ്റെ വാഷിംഗ് മെഷീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതൊരു മെഷീനിലും ലോഡ് ഇട്ട് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എപ്പോഴും 8 കിലോ തുണി വാഷ് ചെയ്യണമെന്നില്ല. നമ്മളിപ്പോൾ 8 കിലോൻ്റെ മെഷീൻ എടുത്തു, നമ്മളിപ്പോൾ ഒരു 6 കിലോ തുണി ഇടും, ചിലപ്പോൾ ഒരു 5 കിലോ തുണി ഇടും. ഒരു 5 കിലോ തുണി ഇട്ട് കഴിഞ്ഞാൽ ആ 5 കിലോ തുണി കഴുകാനുള്ള കറണ്ട് മാത്രമേ ഇത് എടുക്കത്തുള്ളൂ. മറ്റുള്ള മെഷീൻസുകൾ ഇപ്പോൾ ഇൻവെർട്ടർ അല്ലാത്ത മെഷീൻസൊക്കെ വരുമ്പോൾ വെച്ചാൽ ചിലപ്പോൾ അതിൻ്റെ മാക്സിമം കപ്പാസിറ്റി എത്രയാണോ അതിൽ തന്നെയാണ് അത് എപ്പോഴും വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ ഏത് പ്രൊഡക്റ്റ് എടുത്താലേ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതായത് കൃത്രിമമായിട്ട് ബുദ്ധി എന്നൊക്കെ പറഞ്ഞ ഒരു സംഭവം ഉണ്ടല്ലോ ഇതിനൊക്കെ. അപ്പോൾ ഈ വാഷിംഗ് മെഷീനിൽ അങ്ങനത്തെ എന്തെങ്കിലും പുതിയ ഫീച്ചേഴ്സ് വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ ഈ ഒരു മെഷീനിൽ നമുക്ക് ആ ഒരു ഫെസിലിറ്റി വന്നിട്ടുണ്ട്. തിങ്ക് യു AI എന്നുള്ളൊരു ഫെസിലിറ്റി ആണ്. AI ഡയറക്റ്റ് ഡ്രൈവ് എന്ന് പറയുന്നത്. അതായത് ഇടുന്ന ഫാബ്രിക് എന്ത് മെറ്റീരിയൽ ആണെന്നുള്ളത് മനസ്സിലാക്കി മെഷീൻ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത്. നമ്മളത് സാധാരണ മെഷീൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇടുന്ന ലോഡിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അത് സെൻസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു തുണി ഇട്ടെങ്കിൽ എന്തോരം ലോഡ് ഉണ്ട്, ആ ലോഡിനെ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ വെള്ളം കാരണം എടുക്കും. ഇതെന്ന് പറഞ്ഞാൽ ഇടുന്ന ഫാബ്രിക് ഏതാണ് ആ ഫാബ്രിക് സെൻസ് ചെയ്യാനുള്ള ഫെസിലിറ്റി വരെ ഇതിനകത്താണ്. അപ്പോൾ കോട്ടൺ ആണ് പോളിസ്റ്റർ ആണെന്നൊക്കെ അത് തന്നെ തിരിച്ചറിഞ്ഞോളൂ. അതും ഇപ്പൊ നമ്മുടെ നിലവിൽ നമുക്ക് പിട്ടാപ്പള്ളിയുടെ ഓൾ കേരള എല്ലാ ബ്രാൻഡ്സിലും നമുക്ക് ഈ മോഡൽ അവൈലബിൾ ആണ്. ലേറ്റസ്റ്റ് മോഡലാണ്. ആൽവിനെ ഇപ്പൊ നമ്മളിപ്പോ ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കാണും ആളുകൾക്ക് ഇതിന്റെ കുറെ ഫീച്ചേഴ്സും ഏതാണ് അവരുടെ ആവശ്യത്തിന് വാങ്ങാൻ പറ്റിയത് എന്നൊക്കെ. ഇനിയിപ്പോ ഇത് വാങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവര് ശ്രദ്ധിച്ചിരിക്കേണ്ട കുറെ കാര്യങ്ങൾ എന്തായാലും ഉണ്ടാവുമല്ലോ. തീർച്ചയായിട്ടും. അപ്പൊ അതെന്തൊക്കെയാണ്? അപ്പൊ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ ഈ മെഷീൻസ് ഒക്കെ ചിലവര് സ്റ്റാൻഡിൽ യൂസ് ചെയ്യണത്. അപ്പോൾ സ്റ്റാൻഡും അവൈലബിൾ ആണ്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോപ്പ് ലോഡ് മെഷീൻസിലൊക്കെ സ്റ്റാൻഡ് അവൈലബിൾ ആണ്. ഫ്രണ്ട് ലോഡ് മെഷീൻസിനുണ്ട് സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ വേണം. ശരിക്കും കമ്പനി പറയണമെന്ന് വെച്ചാൽ സ്റ്റാൻഡിൽ ഒരിക്കലും നമ്മൾ വെക്കരുത്. സ്റ്റാൻഡിൽ വെക്കണം നേരെ, അതായത് നിരപ്പായ ഫ്ലോറിൽ വെച്ചാൽ മതി യൂസ് ചെയ്യണമെന്നാണ് പറയുന്നത്. ഈ സ്റ്റാൻഡിൽ വെക്കുമ്പോൾ വെച്ചാൽ ഫ്ലോർ ലെവലിൽ അങ്ങനെയൊക്കെ വേരിയേഷൻ ഉണ്ടെങ്കിൽ ഹൈറ്റ് കൂടുന്തോറും ഇതിന്റെ ബാലൻസിങ്, ഡ്രമ്മിന്റെ ബാലൻസിങ്ങും കാര്യങ്ങളൊക്കെ വേരിയേഷൻ വരും. അപ്പോൾ ഡ്രം കൂടെ അടിച്ച് വർക്ക് ചെയ്യാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അപ്പോൾ കംപ്ലൈന്റ് ഇഷ്യൂ കൂടുതൽ വരാൻ സാധ്യത എന്ന് വെച്ചാൽ സ്റ്റാൻഡിൽ വെക്കുമ്പോഴാണ് കൂടുതൽ വരാം. പിന്നെ അത് മാത്രമല്ല നമ്മൾ ഫ്ലോറിൽ വെക്കുകയാണെങ്കിൽ തന്നെ ഫ്ലോറിൽ വെക്കുമ്പോൾ ഇപ്പൊ കറക്റ്റ് പറയുകയാണെങ്കിൽ നമ്മൾ വാട്ടർ ലെവലിൽ ഞങ്ങൾ വെക്കേണ്ടി വരും. അതൊന്നും ചില സ്ഥലത്തൊന്നും ഓരോ ചില സൈഡിലേക്ക് വെച്ചാൽ ചില വീടുകളിലേക്ക് എന്ന് പറയുമ്പോൾ ഫ്ലോർ വന്ന ചെറിയ ചെരിവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കറക്റ്റ് ആക്കി വെക്കുകയാണെങ്കിൽ അതൊരു ബെറ്റർ ഓപ്ഷൻ ആയിരിക്കും. പിന്നെ നോക്കണമെന്ന് വെച്ചാൽ സെമി ഓട്ടോമാറ്റിക്
ഫുള്ളി ഓട്ടോമാറ്റിക്കലി തന്നെ ടോപ്പ് ലോഡ് മെഷീൻസിന്റെ ഒക്കെ ഡ്രൈനേജ് ഹോസ് വെക്കുന്ന വെച്ചാൽ ഫ്ലോർ ലെവലിൽ നിന്ന് താഴെ ഇരിക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്യണം. അല്ലെങ്കിൽ ഇതിന്റെ ഹൈറ്റ് വേണം, ഫ്ലോർ ലെവൽ എന്ന് വെച്ചാൽ മെഷീന്റെ ഹൈറ്റ് വേണം, ഡ്രൈനേജ് ഹോസ് വേണം അതിനൊരു സ്ലോപ്പ്, അതിൽ നിന്ന് കറക്റ്റ് ഡയറക്റ്റ് നേരെ വെള്ളം പോകുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇപ്പോൾ ഫ്രണ്ട് ലോഡിലാണെന്നുണ്ടെങ്കിൽ പ്രോബ്ലം ഇല്ല, കാരണം അത് പമ്പ് ചെയ്ത് കളയാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു വാഷ് ബേസിൽ ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് എടുത്തിട്ടാലും സാധനം നോർമലി വെള്ളത്തിന്റെ വാൽവ് നമ്മൾ ഓപ്പൺ ചെയ്യണം. അപ്പൊ വെള്ളം ഏത് ഭാഗത്താണോ ശരി പോകാൻ ആ ഭാഗത്തുള്ള വെള്ളം പോകും. അങ്ങനെയുള്ള രീതിയിൽ സെറ്റ് ചെയ്തതിനായിരിക്കും എത്താൻ പറ്റുക. ശ്രദ്ധിക്കാം. അപ്പൊ പറഞ്ഞത് ശരിക്കും നമ്മള് എപ്പോഴും ഈ വേസ്റ്റ് വാട്ടർ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഹോസ് ഇടുമ്പോൾ ടോപ്പ് ലോഡിങ്ങിൽ നിന്നാണ് എങ്കിൽ ഏറ്റവും താഴത്ത് അത് കറക്റ്റ് ആയിട്ട് പോകുന്ന രീതിയിൽ തന്നെ ആ ഹോസ് ഇടണം, അല്ലാണ്ട് മുകളിലേക്ക് പൊക്കി നിർത്ത് വളച്ചു വെക്കരുത് എന്നാണ് പറഞ്ഞത്. ഫ്രണ്ട് ലോഡിങ്ങിലാണ് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, കാരണം അത് പമ്പ് ചെയ്ത് കളഞ്ഞോളൂ, അതിന് തന്നെ പവർ ഉണ്ട്. ഇപ്പോൾ ഫ്രണ്ട് ലോഡ് മെഷീൻസ് യൂസ് ചെയ്യണ കസ്റ്റമേഴ്സിനുള്ള ഒരു ഡൗട്ടാണ്. ചിലർക്ക് അറിയായിരിക്കും, ചിലർക്ക് അറിയില്ലായിരിക്കും. വേറെ ഒന്നുമില്ല, മെഷീൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഡോറ് ക്ലോസ് ആവും, എന്ന് വെച്ചാൽ ലോക്ക് ആവും. ഡോർ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ തുണി എങ്ങനെ എടുക്കും എന്നുള്ളത് അത് വേറെ ഒന്നുമല്ല, കമ്പനി അത് സെറ്റ് ചെയ്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം എങ്ങനെ വന്നാലും ഫ്രണ്ട് ലോഡ് മെഷീൻസിന് ഈ ലെവലിൽ വെള്ളം ഉണ്ടാവും. അത് ഡോറ് ഓപ്പൺ ചെയ്ത വെള്ളം പുറത്തിട്ട് പോലെ, അതിനാണ് ഈ ലോക്കിംഗ് സിസ്റ്റം വെച്ചിരിക്കുന്നത്. വേറെ ഒന്നുമില്ല, അങ്ങനെ പെട്ടെന്ന് നമുക്ക് തുണി എടുക്കേണ്ട ആവശ്യം, കറണ്ട് പോയി പെട്ടെന്ന് തുണി എടുക്കേണ്ട ആവശ്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു സംവിധാനമുണ്ട് മെഷീൻസിൻ്റെ. ഇത് നേരെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തുമ്പോൾ ഇതിനകത്ത് രണ്ട് ഇതുണ്ടാവും, ഒരു നോബും ഉണ്ടാവും, ഒരു ട്യൂബും ഉണ്ടാവും ഇതിനകത്ത് വരുമ്പോൾ. അപ്പോൾ ഈ ലോക്ക്, അതായത് ഈ ലോക്ക് തുറക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ നേരെ ഈ ഹോസ് എടുക്കുക, അതിനകത്ത് നിന്ന് ഈ നോബങ്ങ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് വെള്ളം വരും. ഒരു 1-2 കപ്പ് വെള്ളം എടുത്ത് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 3 സെക്കൻഡ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു ക്ലിക്ക് ശബ്ദം കേൾക്കും. വേറെ നല്ല അതിൻ്റെ ലോക്ക് മാറുകയാണ്. നേരെ ഡോറ് നമുക്ക് ഓപ്പൺ ചെയ്യുക, തുണി കാര്യങ്ങളൊക്കെ നമുക്ക് പുറത്തെടുക്കാം. പിന്നുള്ള വ്യത്യാസം പറഞ്ഞാൽ ഈ നോബ് വരുന്നത് വെച്ചാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്യുന്ന ടൈമിൽ കോയിനോ അല്ലെങ്കിൽ പിന്നോ അങ്ങനെ എന്തെങ്കിലും ഐറ്റംസ് ഒക്കെ നമ്മുടെ ഡ്രസ്സിൻ്റെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഉള്ളിലൂടെ വന്നിട്ട് ഇവിടെ വന്ന് കിടക്കും. നമുക്ക് ഇത് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ തിരിച്ച് ഓപ്പൺ ചെയ്യാനാണ്. തിരിച്ച് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ കോയിൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വന്ന് കിടന്നോളും. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഇതിൽ നിന്ന് നമുക്ക് റിമൂവ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും നമുക്ക് ഇതിനകത്ത് വരുന്നില്ല. നേരത്തെ AC പരിചയപ്പെടുത്തിയപ്പോൾ അതിലുണ്ടായിരുന്നു ഈ അലക്സ സപ്പോർട്ടഡ് ആയിട്ടുള്ള സർവീസ് ഒക്കെ. അപ്പൊ ഇത് ഇപ്പൊ വാഷിംഗ് മെഷീനിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നൂതനമായിട്ടുള്ള ടെക്നോളജികൾ വന്നിട്ടുണ്ടോ? വൈഫൈ മുഖേനയുള്ള മെഷീൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അതായത് ഇപ്പോൾ ചില ഹൈ എൻഡ് വാഷിംഗ് മെഷീനിലേക്ക് വരുമ്പോൾ സോഫ്റ്റ്വെയർ ബ്രാൻഡ്സ് ഒക്കെ വരുമ്പോൾ എല്ലാത്തിലും വൈഫൈ ബിൽഡിനാണ്. പക്ഷെ കഴിഞ്ഞാൽ പ്രീമിയം കസ്റ്റമേഴ്സ് ഒക്കെ വരുമ്പോൾ അവരായിരിക്കില്ല യൂസ് ചെയ്യണം. അവരുടെ സെർവൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും കൂടുതൽ മെഷീൻസ് യൂസ് ചെയ്യണം. അവർ തുണി ലോഡ് ചെയ്തു ബാക്കി നമ്മളിപ്പോൾ വെച്ചാൽ എന്താ പറയാ, ഈ സെർവൻസിനൊക്കെ എന്ന് വെച്ചാൽ ഈ പ്രോഗ്രാംസും കാര്യങ്ങളൊന്നും അറിയണമെന്നില്ല. ഏത് ചെയ്യണം, എന്ത് ചെയ്യണം, ഡെമോൺസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ കുട്ടിന്ന് വരില്ല. സെർവൻസ് ഒക്കെ മാറി വന്നേക്ക് വരാം. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വേറെ ഒന്നുമില്ല, സെർവൻറ്റ് പറയാൻ നേരെ തുണി അതേക്ക് ഇടുക, പവർ ബട്ടൺ ഓൺ ചെയ്യുക. വൈഫൈ ഉള്ള മോഡൽസ് ആണെങ്കിൽ നമുക്കിപ്പോൾ ഒരു ഓഫീസിൽ ഇരുന്നുകൊണ്ടായാലും എവിടെ ഇരുന്നിട്ടായാലും നമുക്ക് മൊബൈലിൽ കൺട്രോൾ ചെയ്യാം കാര്യങ്ങൾ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സെറ്റിങ്ങുകളിലൊക്കെ നിലവിൽ നമുക്ക് മാർക്കറ്റ് വന്നിട്ടുണ്ട്. അതിപ്പോൾ എളുപ്പമാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഒന്നറിഞ്ഞാത്ത ആളുകൾക്ക് തുണി ആഡ് ചെയ്താൽ മതി, ബാക്കി പ്രോഗ്രാമിനും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ഓക്കെ. പിന്നെ വേറെ ഏതെങ്കിലും നമുക്ക് ഇനി പറയാൻ ഉള്ള മോഡലുകൾ? ഇപ്പോൾ പിന്നെ വന്നു വെച്ചാൽ വാഷ് ആൻഡ് ഡ്രയർ എന്നൊരു കാറ്റഗറി ഉണ്ട്. അതായത് വാഷിംഗ് ഇപ്പൊ നിലവിലുള്ള മെഷീൻസ് പറയുമ്പോൾ സ്പിന്നിങ് ആണ് വേണ്ടത്. അതായത് വാഷ് കഴിഞ്ഞ് റിൻസ് കഴിഞ്ഞിട്ട് നേരെ സ്പിന്നിങ്ങിലോട്ട് പോകും. ഈ സ്പിന്നിങ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു 80-85% സ്പിന്നായി കിട്ടുള്ളൂ. അതായത് തുണിയിൽ ചെറിയൊരു നനവുണ്ടാവും, തുണിയിൽ വെള്ളം വീടില്ല, ചെറിയൊരു നനവുണ്ടാവും. അതിൽ തന്നെ നമുക്കിപ്പോൾ വാഷ് ആൻഡ് ഡ്രയർ ഉണ്ട്. അത് വരുന്നത് വെച്ചാൽ ഒരു 8 kg മുതൽ മേളിലായിട്ടുള്ള സെഗ്മെന്റിൽ മാത്രമാണ് ഈ വാഷ് ആൻഡ് ഡ്രയർ വരുന്നത്. അത് വരുമ്പോൾ നമുക്കൊരു 8/5 അല്ലെങ്കിൽ 9/6 അങ്ങനെ ഒരു കാറ്റഗറി ആയിട്ടുണ്ട്. അതിനകത്ത് ആദ്യം വരുന്നത് ഇപ്പോൾ 8/5 ആണെങ്കിൽ 8 kg അതിന്റെ വാഷിങ്ങിനെ സൂചിപ്പിക്കണം. ബാക്കി 5 kg വരുന്നതെന്ന് വെച്ചാൽ ഡ്രൈയിങ് ആണ്. അപ്പൊ നമ്മൾ 8 kg വാഷിംഗ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് സ്പിൻ ചെയ്യണമെങ്കിൽ 8 kg തന്നെ സ്പിൻ ചെയ്യാം. അതെല്ലാം നമുക്ക് ഡ്രൈയിങ്ങിലിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു 5 kg തുണി വെച്ച് ഇട്ട് കഴിഞ്ഞിട്ട് ഡ്രൈയിങ് ഓപ്ഷൻ കൊടുത്തെങ്കിൽ നമുക്ക് 100% ഡ്രൈ ആക്കി തേച്ച് മടക്കി വെച്ചാൽ മതി. പിന്നെ ഇപ്പൊ നമ്മളിപ്പോ ധാരാളം മോഡലുകൾ പരിചയപ്പെട്ടു. അപ്പൊ ഇനിയിപ്പോ വാറന്റി ആയിരിക്കും എല്ലാവരും ചിന്തിക്കും, ഇതിന് എത്ര കാലം വാറന്റി ഉണ്ട്, എന്തിനൊക്കെ വാറന്റി ഉണ്ട്, പിന്നെ നിങ്ങളായിട്ട് എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ സർവീസുകൾ കൊടുക്കുന്നുണ്ടോ, അതും കൂടി ഒന്ന് വിശദമാക്കി. ഇപ്പോൾ നമുക്കിപ്പോൾ വാഷിംഗ് മെഷീൻ സെഗ്മെന്റിൽ പറയുമ്പോൾ വെച്ചാൽ സെമി ഓട്ടോമാറ്റിക്, ഫുൾ ഓട്ടോമാറ്റിക്. അതിൽ സെമി ഓട്ടോമാറ്റിക് വരുമ്പോൾ വെച്ചാൽ ബേസ് കാറ്റഗറി തന്നെ മോഡൽസിലെല്ലാം വന്നിട്ട് 2 year വാറന്റി ആയിരിക്കും, ഫുൾ വാറന്റി വരാം. അതായത് മോട്ടർ ഉൾപ്പെടെ ഇല്ല, അതിന് 2 year വാറന്റി ആയിരിക്കും. അത് തന്നെ ഒരു 6.5 അത് ഇട്ടിട്ട് മേലെ 7 kg ഇട്ടിട്ട് മെയിലായിട്ട് വരുന്നതിൽ വരുമ്പോൾ വാറന്റി, ഫുൾ വാറന്റി വരുന്നത് എപ്പോഴും 2 year തന്നെയായിരിക്കും.
മോട്ടറിന് വരുമ്പോൾ 5 year വാറണ്ടി ഉണ്ടാവും, സെമി ഓട്ടോമാറ്റിക്. സെയിം തന്നെ ടോപ്പ് ലോഡ് മെഷീൻ, ഫുള്ളി ഓട്ടോമാറ്റിക് ടോപ്പ് ലോഡ് മെഷീൻസിലേക്ക് വരുമ്പോൾ ഫുൾ വാറണ്ടി 2 year വാറണ്ടി ഉണ്ടാവും. മോട്ടറിന് വരുമ്പോൾ 10 year വാറണ്ടി ഉണ്ടാവും. നിലവിൽ വരുന്ന എല്ലാ മെഷീൻ ഏത് ബ്രാൻഡ് എടുത്ത് നോക്കിയാലും 10 year ആയിരിക്കും മോട്ടോർ വാറണ്ടി വരാം, 2 year ആയിരിക്കും ഫുൾ വാറണ്ടി വരാം. സെയിം ഫ്രണ്ട് ലോഡിലും സെയിം തന്നെയായിരിക്കും. മോട്ടറിന് 10 വർഷം വാറണ്ടി ഉണ്ടാവും. ടോട്ടൽ വാറണ്ടി വന്നത് 2 year ആയിരിക്കും വാറണ്ടി. ചില ബ്രാൻഡ്സിൽ വരുമ്പോൾ മോട്ടർ അടക്കം 4 year വാറണ്ടി വരുന്നുണ്ട്. സെലക്ടഡ് ബ്രാൻഡ്സിന് മാത്രം 4 year വാറണ്ടി ഫുൾ വാറണ്ടി വരുന്നുണ്ട്. മോട്ടർ അടക്കം എല്ലാം അതിന് 4 year വാറണ്ടി. 10 year വരുന്നുണ്ട്. 10 year വരുന്നത് വെച്ചാൽ അതിന്റെ സ്പെയർ പാർട്ട് സപ്പോർട്ടാണ്. അതായത് ഫുൾ മെഷീന് 4 വർഷം വാറണ്ടി ഉണ്ടാവും. അതുകൂടാണ്ട് 10 വർഷം സ്പെയർ പാർട്ട് സപ്പോർട്ട് കൂടി ഉണ്ട്. സ്പെയർ പാർട്സ് നമുക്ക് 10 വയസ്സ് കൊടുക്കാണ്ട് ഒരു മാറ്റി തരുമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അതിന്റെ അവൈലബിലിറ്റി ആണ് പറയുന്നത്. അതായത് മിക്ക കസ്റ്റമേഴ്സ് പ്രൊഡക്റ്റ് എടുത്ത് ഇത്ര നാളത്തേക്ക് അതിന്റെ പാർട്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണോ എന്നുള്ളൊരു ചിന്ത വരാം ഉണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇത് ചെയ്യാനാണ് സ്പെയർ പാർട്ട് സപ്പോർട്ട് സ്പെയർ കിട്ടും നമ്മൾ എല്ലാത്തിനും അവൈലബിൾ ആണ്. പക്ഷെ ഇതിന് ഗ്യാരണ്ടി ആണെന്നാണ് കമ്പനി പറയുന്നത്. അല്ലാണ്ട് അത് ഫ്രീ ആയിട്ട് മാറ്റി തരുന്നല്ല. അല്ല പലർക്കും അങ്ങനെ ഒരു ഇതുണ്ടാവും, സപ്പോർട്ട് പിന്നെ തരുമോ. അപ്പൊ എന്തായാലും നമ്മളെ സംബന്ധിച്ചോളം പിട്ടാപ്പള്ളിയുടെ ഇപ്പൊ ഓൾ കേരള ഏത് ഷോറൂമിൽ പോയാലും നമുക്ക് അഡീഷണൽ വാറണ്ടി എടുക്കാനുള്ള സംവിധാനമുണ്ട്. അതായത് നമ്മൾ പറയുമ്പോൾ വി കെയർ എന്ന് പറയും. അപ്പൊ അതിപ്പോ ഏതൊരു മെഷീൻ എടുത്താലും നമുക്ക് അതിന് അഡീഷണൽ വാറണ്ടി കൊടുക്കാം. അപ്പൊ കമ്പനി ആദ്യം തരുന്ന വാറണ്ടി, അതായത് ഇപ്പോ ഈ ഒരു മെഷീനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ 2 year ആണ് ഫുൾ വാറണ്ടി വരുന്നത്. ഈ 2 year ആയി കഴിഞ്ഞാൽ 3rd year ശരിക്കും ഫുൾ വാറണ്ടി വരില്ല, ബാക്കി മോട്ടറിന് മാത്രം വാറണ്ടി വരുള്ളൂ. നമുക്കാണെങ്കിൽ 3rd year അഡീഷണൽ ഒരു 1 year 2 year നമുക്കാണെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. അത് കമ്പനി എത്രയാണോ, നമുക്ക് കമ്പനി എന്ത് വാറണ്ടി ആണോ തന്നത് അത് തന്നെ നേരെ തന്നെ പിട്ടാപ്പള്ളി കൊടുക്കും. പക്ഷെ നമുക്ക് വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. അത് കമ്പനി നൽകുന്നുണ്ട്, പിട്ടാപ്പള്ളി നൽകുന്നുണ്ട്. അതല്ല ഈ ഫിനാൻസ് വഴി എടുക്കുമ്പോൾ ഫിനാൻസ് വേറെ കൊടുക്കുന്നുണ്ട്, ഇൻഷുറൻസ് വഴിയുള്ളത്. അത് കമ്പയർ ചെയ്യുമ്പോൾ ആക്ച്വലി കമ്പനി വരുന്നതും അതല്ല നമ്മളിപ്പോ ഈ ഫിനാൻസ് വഴി എടുക്കുന്നത് വെച്ചാൽ ഫിനാൻസ് വഴി വെച്ചാൽ നമുക്ക് EMI ആയിട്ട് ഉള്ളത് EMI ആയിട്ട് ചെയ്യുന്നവരുണ്ട്. പക്ഷെ എല്ലാ ഫണ്ടിന് വരുമ്പോൾ വലിയ വ്യത്യാസം വരില്ല. പക്ഷെ ഇത് അടയ്ക്കേണ്ട എമൗണ്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും കൂടുതലാണ്. ഫിനാൻഷ്യൽ പെർമിഷൻ കൂടുതലാണ്, എമൗണ്ട് കൂടുതലുണ്ട്. പിട്ടാപ്പള്ളിയെ സംബന്ധിച്ചോളം നമ്മുടെ വീക്കർ എന്ന് പറയുമ്പോൾ ഏറ്റവും കുറഞ്ഞ എമൗണ്ട് ആണ്. നമുക്കത് ഇപ്പോ ഇവിടെ തന്നെ വെച്ചിട്ട് നമുക്ക് കമ്പയർ ചെയ്യാവുള്ളൂ. നമ്മുടെ ഫിനാൻഷ്യൽ കൊടുക്കുന്നത് ഏതൊരു പ്രൊഡക്റ്റ് അത് ഇത്ര റേഞ്ച്, ഇന്ന ബ്രാൻഡ് ഇത്ര റേഞ്ചിൽ വന്ന പ്രൊഡക്റ്റ്, അതായത് 10,000 മുതൽ 30,000 വരെ ഇന്ന കോസ്റ്റ്, അങ്ങനെയായിരിക്കും ഒരു കാറ്റഗറി. അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ വീക്കറാണ് ധാരാളം കസ്റ്റമേഴ്സ് എടുക്കുന്നുണ്ട്. നല്ലൊരു ഓപ്ഷനുമാണ്, നമുക്ക് നല്ല ഫീഡ്ബാക്കും കിട്ടിയിട്ടുണ്ട്. എന്തായാലും വാഷിംഗ് മെഷീൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന നിരവധി കൂട്ടുകാരുണ്ടാവും. അവർക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ എന്തായാലും തികച്ചും ഉപകാരപ്രദവും നല്ലൊരു ഗൈഡൻസ് ആയിരിക്കും കിട്ടിയിരിക്കുന്നത് എന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.